ഞങ്ങളുടെ ചിക്കുമരത്തിൻ്റെ വളം മുഴുവൻ വലിച്ചെടുക്കുന്ന ഒരു സെറ്റ് പുല്ല് നിൽപ്പുണ്ട്. അതിനൊന്ന് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി സെറ്റാക്കുവാണ്. കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കോക്കോപീറ്റും ഒക്കെ കൂടി ചേർത്തിട്ട് ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ വെറുതെ പുല്ലാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വേരിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഫുൾ സെറ്റോടുകൂടി തന്നെ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചട്ടിക്കകത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതിനെ കുറച്ച് അധികം ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഒന്നും തന്നെ വിളയിൽ കളയുന്ന ശീലമില്ലാത്തത് കാരണം മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ഇന്ന് കോഴികൾക്കും താറാവിനും ഒക്കെ ഹെൽത്തി ഫുഡാണ്. അപ്പോൾ 2-3 കൂടുകളിലായിട്ടാണ് ഇപ്പോൾ കോഴികളെയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അട വെക്കാനുള്ള ഫാൻസി കോഴിയുടെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ 2-3 സെപ്പറേറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ തീറ്റയുടെ വരുമ്പോൾ എന്നെ കൂടെ തിന്നുന്ന ഒരു സാധനം ഉണ്ട്. ഇതാണ് നമ്മുടെ ഇൻക്യുബേറ്റർ ബേബി. ഇത് നൂഡിൽസ് തിന്നുന്ന പോലെയാണ് പുല്ല് തിന്നുന്നത്. എന്തായാലും നമ്മളിപ്പം പുല്ലൊക്കെ നന്നായിട്ട് തന്നെ ട്രിമ്മൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഉണങ്ങിയതൊക്കെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് സുന്ദര